ഒരു കാലത്ത് മലയാളികൾക്ക് ഒരിക്കലും പകരം വയ്ക്കാൻ കഴിയാത്ത ഒരുപാട് ആരാധകരുള്ള നായികാ പദവിയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു നായിക തന്നെയായിരുന്നു മീര ജാസ്മിൻ എന്ന് പറയുന്നത്. അത്രയധികം ആരാധകരായിരുന്നു മീരയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് പതിവ് പോലെ തന്നെ പ്രണയവും വിവാഹവും ഒക്കെയായി മീരയും അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നു. 6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ സജീവമാകാൻ തിരിച്ചെത്തിയിരിക്കുകയാണ് മീര ജാസ്മിൻ. ജയറാമിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന മകൾ എന്ന ചിത്രത്തിലൂടെയാണ് മീര തന്റെ തിരിച്ചുവരവ് നടത്തുന്നത്. തിരിച്ചുവരവിൽ മീര സോഷ്യൽ മീഡിയയിലും സജീവമായി മാറിയിരുന്നു. പ്രണയദിനത്തിലെ മീരയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ടുകൾ ഒക്കെ തന്നെ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. പണ്ട് നമ്മൾ കണ്ടിരുന്ന മീര ജാസ്മിൻ അല്ല ഇപ്പോൾ ഈ തിരിച്ചുവരവിൽ ഉള്ളത്. ഗ്ലാമർ വേഷങ്ങളും അതുപോലെ തന്നെ ഹോട്ട് ചിത്രങ്ങളും ആയി ഒക്കെയാണ് മീര ജാസ്മിൻ ആരാധകർക്കിടയിൽ സജീവമാകുന്നത്. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു മീരയുടെ പിറന്നാൾ ദിനം. ഈ ദിവസത്തിലും മീരയുടെ ഫോട്ടോഷൂട്ടുകളും ചിത്രങ്ങളും ഒക്കെ തന്നെ ആരാധകർ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് മീരയ്ക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയതും. എന്നാൽ ജന്മദിനത്തിന്റെ അവസാനം മീരയെ പിന്നീട് ആരാധകർ കാണുന്നത് ബാറിലും മറ്റുമാണ്. കൂട്ടുകാരോടൊപ്പം ബാറിൽ പിറന്നാൾ ആഘോഷിക്കുന്ന മദ്യപിച്ച് പിറന്നാൾ ആഘോഷിക്കുന്ന മീരയുടെ ചിത്രങ്ങളും വീഡിയോയും മീര തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ആരാധകർക്കായി പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. എങ്കിലും ആരാധകർക്ക് മീരയെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം മീര തിരിച്ചുവരവ് നടത്തിയത് ആരാധകർക്കിടയിൽ ഒരുപാട് സന്തോഷം ഉണർത്തിച്ചിരുന്നു. എന്നാൽ തങ്ങൾ കണ്ട മീരയല്ല ഇത്. പുതിയ വേഷത്തിലും പുതിയ ഭാവത്തിലും പുതിയ രീതികളും ഒക്കെയായി ബാറിലൊക്കെ മദ്യപിച്ച് ഇങ്ങനെ ആഘോഷിക്കുന്ന മീരയെ ഞങ്ങൾക്ക് കാണണ്ട എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. ഇതൊക്കെ ഒരാളുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. എങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ മീര ജാസ്മിനെ തിരിച്ചു വേണം എന്ന് തന്നെയാണ് ഒരു കൂട്ടർ ആരാധകർ പറയുന്നത്. എങ്കിൽ പോലും മീര ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഗ്ലാമർ വേഷങ്ങളിലും ഹോട്ട് ചിത്രങ്ങളിലേക്കും ആണ് എന്നാണ് മറ്റു ചില ഒരു വിഭാഗം പറയുന്നതും.